ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മലബാർ ബീഫ് ബിരിയാണിയുടെ റെസിപ്പി കാണാം. ഒന്നര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിന് കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർക്കുന്നത് 1 സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റാക്കി ചേർക്കാം. നമ്മൾ 5 സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൽ 3 സവാളയോളം അതിൽ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ച് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് 4-5 വിസിൽ വരെ വേവിച്ചെടുക്കാം. അങ്ങനെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊരടുപ്പിൽ ചോറിന് വെള്ളം വെക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഏലം, ഗ്രാമ്പു എല്ലാം ചേർക്കാം. പാകത്തിന് ഉപ്പും ചേർക്കാം. ഇനി നമുക്കത് തിളയ്ക്കുന്നത് വരെ അടച്ചു വെക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കിലോ അരിയാണ് കുതിർത്ത് വെച്ചത് നമ്മൾ അതിലേക്ക് ഇട്ടത്. ഇനി നമുക്ക് ബാക്കിയുള്ള സവാള വേറൊരു പാത്രത്തിലേക്ക് വഴറ്റാം. സവാള പകുതി വഴന്നു വന്നപ്പോൾ ഞാൻ 3 തക്കാളിയാണ് അതിലേക്ക് ചേർത്തത്. തക്കാളിയും സവാളയും നല്ലതുപോലെ വഴന്നു വരുന്നിടം വരെ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഉള്ളിയും കിസ്മിസും എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ചേർക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർക്കാം. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ചേർക്കാം. ബീഫിൽ നല്ലതുപോലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നൊന്ന് തിളച്ച് വറ്റി വരട്ടെ. 2 സ്പൂണോളം മല്ലിപ്പൊടി, 1 സ്പൂണോളം മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി. മുളക് പൊടി ചേർക്കത്തില്ല. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവുണ്ടല്ലോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് തൈര് ചേർക്കാം. മസാല എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ദം ഇടാം. കുറച്ച് പുതിന, മല്ലിയില ഇടാം. അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ചോറ് ചേർക്കാം. 3/4 ചോറ് ചേർക്കാം. അതിൻ്റെ മുകളിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കിസ്മിസും മല്ലിയിലയും എല്ലാം നമുക്ക് ചേർത്ത് അടച്ചു വെച്ച് ദം ചെയ്യാം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.